രാജ് ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് കൂടുതൽ ദിവസം ഇങ്ങനെ വീഡിയോ ഒന്നും അപ്ലോഡ് ആകുന്നുണ്ട്. അതിന് മെയിനായിട്ടൊരു കാരണം എന്ന് വെച്ചാൽ ഷോപ്പിലെ വർക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രണ്ട് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കാൻ കഴിയാത്തത്. അപ്പോൾ എന്തായാലും ഷോപ്പിലെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെഗുലറായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതൊരു സോണിക് എന്ന കമ്പനിയുടെ വണ്ടിയിൽ വെക്കുന്ന DC ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇതിന് കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വർക്കിംഗ് പോരാ, 12 ഇഞ്ച് ഉണ്ടെന്ന്, പക്ഷേ ആ 12 ഇഞ്ചിൻ്റെ ആ വർക്കിംഗ് പോരാ എന്നാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കോൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു വൂഫർ എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് തന്നെ ആർക്കും തന്നെ അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. ഇതിന് കുറച്ച് ബോർഡുകൾ മാത്രമേ, ആകെ 3 ബോർഡ് മാത്രമേ നമുക്ക് ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന ആംപ്ലിഫയർ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇതിൻ്റെ ഔട്ട്പുട്ടിൽ 2 ട്രാൻസിസ്റ്റർ വരുന്നത്. അപ്പം ഇതുപോലുള്ള ബോർഡിനെ കുറിച്ച് ഞാൻ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രാൻസിസ്റ്റർ വെച്ചുന്ന ഈ ഒരു ടൊറോയ്ഡ് SMPS വെച്ചിട്ടുള്ള ഈ ഒരു സപ്ലൈയിൽ നിന്ന് മാക്സിമം നമുക്ക് കിട്ടുന്ന വാട്ട്സ് എന്ന് പറഞ്ഞ് മാക്സിമം ഒരു 50-60 വാട്ട്സ് മാത്രമേ നമുക്ക് ഇതിന് കിട്ടുകയുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് ഒരിക്കലും ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അത് നമ്മൾ ടെസ്റ്റിംഗ് സഹിതം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സബ്വൂഫറിനെ കണ്ടിട്ട് ഏകദേശം നമുക്കൊരു 100 വാട്ട്സിൻ്റെ പുറത്തായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബോർഡ് ഒഴിവാക്കിയത്. ബോർഡ് ഒഴിവാക്കാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഇതിന് പെട്ട കംപ്ലയിൻറ്റ് പറഞ്ഞാൽ ഇത് കുറേ സർവീസ് ചെയ്ത് കൊണ്ടുപോയതാണ്. അപ്പോൾ വീണ്ടും സർവീസ് ചെയ്യാനടുത്ത് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ സർവീസ് ചെയ്തൊരു കാര്യമില്ല, നമുക്ക് കുറച്ചുകൂടി പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡ് മാറ്റിയിട്ട് കുറച്ചുകൂടി പവറുള്ള ബോർഡ് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് അത്യാവശ്യം പവർ കിട്ടും. കാരണം 12 ഇഞ്ചിൻ്റെ സബ്വൂഫറാണ് ഇതിൽ വരുന്നത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു ബോർഡ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു ബോർഡ് ഇനി ആവശ്യമില്ല. നമുക്കിതിൻ്റെ എടുത്ത് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് ഡയൽ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡയൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ബോർഡ് ഒഴിവാക്കിയിട്ട് പകരം നമ്മൾ ഇനിയോട് യൂസ് ചെയ്യുന്ന ബോർഡാണ് 4 മോസ്ഫെറ്റ് വരുന്ന ഈ ഒരു ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇത് അത്യാവശ്യം പവർ ഉണ്ട്. പക്ഷേ ഈ ഒരു ബോർഡ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 100 വാട്ട്സ് ഔട്ട്പുട്ടിലാണ് ഈ ഒരു ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടുതൽ ഔട്ട്പുട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്, കാരണം ആ ഒരു വൂഫറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് 100 വാട്ട്സിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കൺവെർട്ടർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ട്രാൻസ്ഫോമർ ടൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫോമർ ടൈപ്പ് കൺവെർട്ടർ തന്നെ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഐസ് ഒഴിവാക്കിയിട്ട് രണ്ടാമത് റീവൈൻഡ് ചെയ്താൽ അതിൻ്റെ ടേൺസും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ട് കുറച്ചുകൂടെ ഔട്ട്പുട്ട് പവർ കുറച്ചുകൂടെ ആംബിയർ കൂട്ടി ചെയ്തതാണ്. നമ്മൾ പറയുന്ന കമ്പനി പറയുന്ന ആംബിയറും നമുക്കൊന്ന് കിട്ടുന്നില്ല എന്ന് അതിൻ്റെ മുന്നേ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തൊരു ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് 27.027 ഔട്ട്പുട്ട് വോൾട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും വോൾട്ട് നമുക്കിതിന് മതി. എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ ഫാനും മറ്റു കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അത് 100 വാട്ട്സാണ് ഈ ഒരു ബോർഡിന് കൊടുക്കുന്നത് 4 ohms. അപ്പം ഹീറ്റ് സിങ്ക് വലിയ ഹീറ്റ് സിങ്കാണ്. ഫാൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് 27.027 സെറ്റ് ചെയ്തിരിക്കുന്ന വോൾട്ട് എന്ന് പറയുന്നത്. ആംബിയർ ഈ പറഞ്ഞ മാതിരി 10 ആംബിയറിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു 100 വാട്ട്സ് ഡ്രൈവ് ചെയ്യാൻ ഇത്രത്തോളം വോൾട്ട് ധാരാളമായിട്ട് വരും. അതിൽ കൂടുതൽ വോൾട്ട് കൊടുത്താൽ നമുക്ക് 4 ohms ലോഡ് ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 27 വോൾട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു 100 വാട്ട്സ് മാക്സിമം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബോർഡ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫിൽറ്റർ ബോർഡ് എന്ന് പറയുന്ന 5 പ്രീസെറ്റ് വരുന്ന ആ ഒരു ഫിൽറ്റർ ബോർഡ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിതിന് ഔട്ട്പുട്ട് പവർ സെറ്റ് നമുക്ക് ഇതിന് ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിന് ഔട്ട്പുട്ട് പവർ സെറ്റ് ചെയ്തേക്കാം. 100 വാട്ട്സിൽ കൂടുതൽ പോകാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തേക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഈ ഒരു കൺവെർട്ടർ മാറ്റി ഡിസൈൻ ചെയ്ത രീതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഒരു ബോർഡ് കിട്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ പവർ കൂട്ടി ചെയ്യുക, എങ്ങനെ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിതിൽ ചെയ്യാൻ പോകുന്ന കണക്ഷൻസ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്കതിൻ്റെ ബാറ്ററി കണക്ഷൻ എന്ന് പറയുന്നത് പോസിറ്റീവ്, നെഗറ്റീവ്, അതുപോലെ REM കണക്ഷൻ. ഈ ഒരു 3 വയർ വരുന്നത് നമുക്ക് റെഡ് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവും ബ്ലൂ REM കണക്ഷനാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഇവിടെയും ഒരു 6 വയർ നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു 6 വയർ എന്ന് വരുന്നത് നമുക്ക് ഈ ഒരു വയറുകളെല്ലാം തന്നെ ഇൻപുട്ട് സെക്ഷനിലേക്ക് കൊടുക്കാനുള്ളതും അതുപോലെ ഈ ഒരു ഭാഗം വോളിയം കൺട്രോളിലേക്കും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കണക്ട് ചെയ്താൽ ഇതിൻ്റെ ഒരു കണക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. നമുക്കറിയാം ഈ ഒരു ബോർഡ് തന്നെ നമുക്ക് 2 പ്രീസെറ്റ് ഇവിടെ കാണാം. ഈ 2 പ്രീസെറ്റാണ് ഇതിൻ്റെ ബയാസിങ് സെറ്റ് ചെയ്യാനുള്ള, ബയാസിങ് ബോർഡ് സെറ്റ് ചെയ്യാനുള്ള ഒരു പ്രീസെറ്റാണ്. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അത് ഏത് രീതിയിൽ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ തന്നെ ഒരു ഓൾമോസ്റ്റ് നല്ല വർക്കിംഗ് കിട്ടുന്നതാണ്. ഈ ബയാസിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ക്രോസ് ഓവർ ഡിസ്ട്രോഷൻ വരും, അതുപോലെ തന്നെ നോയ്സ് വരും, ഓവർ ഹീറ്റ് ആവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ബയാസിങ് വോൾട്ട് കറക്റ്റ് അല്ലെങ്കിൽ
മോസ്ഫെറ്റ് ബോർഡിലാകുമ്പം ഒരു ബയാസിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വരാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത് അതിൻ്റെ ഉള്ളിലൊന്ന് ഫിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള റോള് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബോർഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നേരെ ഇതിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പീക്കറിൻ്റെ ലൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് നിന്ന് 2 ടെർമിനൽ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്, ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് ടെർമിനൽ കൊടുക്കാനുള്ള ഈ ഭാഗത്തും പോസിറ്റീവ് ടെർമിനൽ കൊടുക്കാനുള്ള ഈ ഭാഗത്താണ് നമ്മൾ വയർ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇതാണ് ബോക്സ്. ഓക്കെ, നല്ല രീതിയിൽ തന്നെ നമ്മളത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളിവിടെ സ്ക്രൂ ചെയ്ത് കൊടുക്കിയിട്ടുണ്ട്. സ്ക്രൂ നല്ല രീതിയിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വയറിംഗ് എല്ലാം കണക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇതിൻ്റെ വയർ കണക്ട് ചെയ്ത രീതി ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കറിയാം, ബാറ്ററി കണക്ഷൻ കൊടുക്കുന്ന അവിടെ നമുക്ക് 3 ടെർമിനൽ കാണാം. ഗ്രൗണ്ട്, 12 വോൾട്ട്, REM എന്നിങ്ങനെ 3 കണക്ഷൻ കാണാം. നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ 12 വോൾട്ട് പോസിറ്റീവ് എന്ന് എഴുതിയ ആ ഒരു ടെർമിനലിൽ നിന്ന് ഫ്യൂസ് സോക്കറ്റിൻ്റെ ഒരു ടെർമിനലിലേക്ക് വയർ സോൾഡർ ചെയ്യുക. അതിനുശേഷം ഫ്യൂസ് സോക്കറ്റിൻ്റെ മറ്റേ ടെർമിനലിൽ നമ്മൾ പോസിറ്റീവ് വയർ നേരെ നമ്മൾ DC to DC കൺവെർട്ടറിലേക്കും കണക്ട് ചെയ്യാം. നെഗറ്റീവ് എന്ന് മാർക്ക് ചെയ്ത ആ ടെർമിനലിൽ നമുക്ക് ബ്ലാക്ക് വയറും കണക്ട് ചെയ്യാം. REM എന്ന് മാർക്ക് ചെയ്ത ആ ടെർമിനലിലേക്ക് നമുക്ക് ബ്ലൂ വയർ REM വയറും കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ REM വയറിൽ നിന്ന് ഒരു പോസിറ്റീവ് സിഗ്നൽ എടുത്ത് നമ്മൾ ഇതിലെ LED-യിലേക്ക് പൈലറ്റ് ഇൻഡിക്കേറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് ഒരു 1K റെസിസ്റ്റർ വഴി കണക്ട് ചെയ്യാം. അതുപോലെ നെഗറ്റീവിൽ നിന്നും ഒരു വയർ എടുത്ത് LED-യിലേക്ക് നെഗറ്റീവ് എന്ന് മാർക്ക് ചെയ്താൽ അതിലേക്കും കണക്ട് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കൺട്രോൾ കണക്ട് ചെയ്യണം. ഈ കൺട്രോളിന് 3 വയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവും ഇൻപുട്ടും ഔട്ട്പുട്ടും നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് RCA സോക്കറ്റിലേക്കുള്ള ഇൻപുട്ട് വയറും അതുപോലെ തന്നെ ഗ്രൗണ്ടും ലെഫ്റ്റ് റൈറ്റ് നോക്കി കണക്ട് ചെയ്യാം. ലെഫ്റ്റ് റൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പ്രശ്നമൊന്നുമില്ല. ഗ്രൗണ്ട് മാറാൻ പാടില്ല, ഗ്രൗണ്ട് സെൻറ്ററാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ വയറിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വയറിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ കേബിൾ ടൈ ഉപയോഗിച്ച് അത് ഒന്നുകൂടെ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇത് വർക്ക് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇളകാനും ഊരി പോരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ സ്പീക്കറിലേക്ക് വയർ കൊടുത്ത രീതി എന്ന് പറയുന്നത്, നമ്മൾ ഇൻപുട്ട് കൊടുത്ത ആ ചാനലിൻ്റെ നിന്ന് വരുന്ന വയറാണ് സ്പീക്കറിൻ്റെ പോസിറ്റീവ് എന്ന് മാർക്ക് ചെയ്ത് അതിലേക്ക് കൊടുക്കേണ്ടത്. സ്ലീവായിട്ട് ഉപയോഗിച്ച ആ ചാനലിൽ നിന്നും സ്പീക്കറിൻ്റെ നെഗറ്റീവ് എന്ന് മാർക്ക് ചെയ്ത് അതിലേക്കും നമ്മൾ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കെല്ലാം കംപ്ലീറ്റ്, വയറിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇനി നമ്മൾ വൂഫർ നമ്മൾ ഇതിലേക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വൂഫർ അത്യാവശ്യം നല്ല വൂഫർ തന്നെയാണ്. നല്ല വെയിറ്റും നല്ല മാഗ്നറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പറൊക്കെ എല്ലാം നല്ല ടൈറ്റുള്ള വൂഫർ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിൻ്റെ വൂഫറും അതുപോലെ ഗ്രില്ലും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഫിറ്റ് ചെയ്യുക. നമ്മൾ സ്ക്രൂ ഡ്രൈവർ സ്ലിപ്പായ പേപ്പർ കയറിപ്പോകാൻ, വൂഫറിൻ്റെ പേപ്പർ കയറി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആംപ്ലിഫയർ നമ്മൾ ബാക്കിൽ നല്ല രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്യൂസ് എന്ന് പറഞ്ഞാൽ 20 ആംപിയറിൻ്റെ ഫ്യൂസാണ് ഇട്ടിരിക്കുന്നത്. ഇനി എന്തായാലും നമ്മളിതിൻ്റെ ഒരു വർക്കിംഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ലോ ഫ്രീക്വൻസി സൗണ്ട് നമ്മൾ മൊബൈൽ വഴി റെക്കോർഡ് ചെയ്യുമ്പം അതിൻ്റെ സൗണ്ട് ക്ലിയർ ആവണമെന്നില്ല. നമ്മൾ ലോ ഫ്രീക്വൻസി സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പം ചില മൊബൈലിന് അത് അരോചകമായി തോന്നും, ചിലപ്പോൾ ബെറുന്നുള്ള സൗണ്ടൊക്കെ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മൊബൈലിന് അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ഇത് ഫിറ്റ് ചെയ്ത് കൊടുത്ത കസ്റ്റമർ ഹാപ്പിയാണ്. എന്തായാലും നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഈ ഒരു ആംപ്ലിഫയർ നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സ്പെയർ പാർട്സുകളും കോഴിക്കോടുള്ള സിൽവർ പ്ലാസ ബിൽഡിങ്ങിലെ ഇലക്ട്രോടെക് എന്ന ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.